കോവിഡിന്റെ രോഗമാണോ, കോവിഡ് ഉണ്ടാക്കുന്ന വൈറസ് എന്ന് പറയുന്ന സൂക്ഷ്മമാണോ നമ്മുടെ ശ്വസനത്തിലൂടെ നമ്മുടെ തൊണ്ടയിലോട്ട് ചെന്നു കഴിഞ്ഞാൽ തൊണ്ടയിലെ ചെറിയ സുഷിരങ്ങൾ വഴി ശരീരത്തിൻ്റെ അകത്ത് കയറുകയും ഇത് ഓരോ കോശത്തിൻ്റെ അകത്തിരുന്ന് പെറ്റുപെരുകി ലക്ഷക്കണക്കിന് വൈറസിൻ്റെ കുട്ടികളാവുകയും ചെയ്യുന്നു. ഇത് ശരീരം മൊത്തം പടരുന്നു. ശരീരം മൊത്തം പടരുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ഇതിന് പ്രതിരോധ വലയം ഉണ്ടാക്കുന്നു. അതിനെയാണ് നമ്മൾ ഈ ആൻറ്റിബോഡി എന്ന് പറയുന്നത്. ആൻറ്റിബോഡിയും വൈറസും തമ്മിലൊരു യുദ്ധം നടക്കുന്നു. ഈ യുദ്ധത്തിലുണ്ടാവുന്ന കുറച്ച് രാസപദാർത്ഥങ്ങളെയാണ് നമ്മൾ സൈറ്റോകൈൻസ് എന്ന് പറയുന്നത്. അപ്പം ന്യൂമോണിയയുടെ കാഠിന്യം കൂടുന്നത് സൈറ്റോകൈൻസിൻ്റെ സാധാരണയെക്കാളും കൂടുതൽ വരുന്ന സൈറ്റോകൈൻ്റെ അളവ് മൂലമാണ് എന്നാണ് വിശ്വസിക്കുന്നത്. ന്യൂമോണിയ എന്താണ് എങ്ങനെയാണ് ഉണ്ടാവുന്ന ഈ രോഗാണുവും ഈ രോഗാണു ശ്വാസകോശത്തിലൂടെയും ശ്വാസമാർഗത്തിലൂടെയും ശ്വാസകോശത്തിൽ വന്നു കഴിഞ്ഞാൽ ശ്വാസകോശം അറയ്ക്കകത്ത് ചെറിയ പഴുപ്പും കഫക്കെട്ട് പോലെയും നീരും ഉണ്ടാക്കുന്നു. ഈ ശ്വാസകോശത്തിൻ്റെ അറകളുടെ തൊട്ട് വെളിയിലാണ് നമ്മുടെ രക്തധമനികൾ, ചെറിയ രക്തധമനികൾ ഉള്ളത്. സാധാരണ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ ശ്വാസകോശത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ശ്വാസകോശത്തിൻ്റെ മിനുസമായ മതിലുകളിൽ, ഭിത്തികളിൽ കൂടെ ഈ രക്തധമനിയിൽ കയറി രക്തധമനിയിലുള്ള RBC അല്ലെങ്കിൽ രക്തം കൊണ്ടുപോകുന്ന സെൽസ് ഓക്സിജനെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങൾക്കും കൊണ്ടുകൊടുക്കുന്നു, അവയവങ്ങൾക്ക് കൊടുക്കുന്നു. കോവിഡിൽ എന്താണ് പറ്റുന്ന ഒന്ന്, ഈ ശ്വാസകോശത്തിൻ്റെ അകത്ത് കഫം കെട്ടിക്കിടക്കുന്നു അല്ലെങ്കിൽ നീര് കെട്ടിക്കിടക്കുന്നു. അപ്പം നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ ആ കഫം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ എന്ത് പറ്റുന്നു? ആ ഓക്സിജൻ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. രണ്ട്, അഥവാ പോയാൽ തന്നെ രക്തധമനികളിൽ എത്തുമ്പോൾ എന്ത് പറ്റുന്നു? കോവിഡ് മൂലം രക്തധമനികളുടെ അകത്തൊക്കെ രക്തം കട്ട പിടിക്കുന്നു. അപ്പം രണ്ട് പ്രശ്നങ്ങളാണ് കോവിഡ് മൂലം ഉണ്ടാകുന്നത്. ഒന്ന്, ശ്വാസകോശത്തിൻ്റെ അകത്ത് കഫവും പഴുപ്പും. രണ്ടാമത്, രക്തധമനിയിൽ ഉണ്ടാകുന്ന രക്തം കട്ട. അപ്പോൾ എന്ത് പറ്റുന്നു? ഓക്സിജന് ശ്വാസകോശത്തിൽ നിന്ന് ബ്ലഡിലേക്കുള്ള മാർഗം തടസ്സപ്പെട്ടിരിക്കുന്നു. ഇതുമൂലമാണ് രോഗികൾക്ക്, കോവിഡ് രോഗികൾക്ക്, മൂർച്ഛിക്കുന്ന കോവിഡ് രോഗികൾക്ക് ന്യൂമോണിയ മൂലം ഓക്സിജൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നത്. എങ്ങനെ ഇതിനെ തിരിച്ചറിയാം? ഒന്ന്, ശക്തമായ പനി, ശക്തമായ ചുമ, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, ശ്വാസം വലിക്കുമ്പോഴുള്ള ഒരു വേദന, നെഞ്ചുവേദന, ചെറിയ രീതിയിലുള്ള കഫത്തിൽ ചെറിയ രീതിയിൽ രക്തം കാണുക, അല്ലെങ്കിൽ നടക്കുമ്പോൾ അണപ്പ് കാരണം കുഴഞ്ഞു വീഴുക, അല്ലെങ്കിൽ കൈകാലുകൾ നീലക്കളറാവുക, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് ഒരുപാട് കുറഞ്ഞിരിക്കുന്നു. അധികം താമസിയാതെ ഉടനെ തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ നിങ്ങളുടെ ആരോഗ്യ പ്രവർത്തകനെയോ അല്ലെങ്കിൽ ദിശയോ വിളിക്കേണ്ടതാണ്.